6 പതിറ്റാണ്ടോളം മലയാളികളുടെ ഹൃദയസ്വരമായിരുന്ന പി. ജയചന്ദ്രൻ വിടവാങ്ങി. 80 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. തൃശൂർ അമല ആശുപത്രിയിലായിരുന്നു അന്ത്യം. അർബുദബാധിതനായി ഏറെ നാളായി ചികിത്സയിലായിരുന്നു. മലയാള ചലച്ചിത്ര ഗാനശാഖയിലെ എക്കാലത്തെയും മികച്ച ഗാനങ്ങളിൽ പലതും പാടിയിട്ടുള്ള ജയചന്ദ്രന്റെ ആലാപനത്തിൽ പ്രണയവും വിരഹവും ഭക്തിയുമൊക്കെ ഉജ്ജ്വലമായ ഭാവപൂർണതയോടെ തെളിഞ്ഞു. പി. ജയചന്ദ്രന്റെ മരണം അറിഞ്ഞ ഞെട്ടലിലാണ് ഇന്ന് ഓരോ ഗായകന്റെ ആരാധകരും. അദ്ദേഹം വളരെ നാളായി അർബുദബാധിതനായി ചികിത്സയിലായിരുന്നു. ക്യാൻസറിന്റെ പിടിയിലായതോടെ അദ്ദേഹം തീരെ അവശ നിലയിലേക്ക് എത്തിയത് നമ്മൾ കണ്ടു. എന്നാലും അവസാന നാളുകളിൽ അദ്ദേഹം സംഗീതത്തെ മുറുകെ പിടിച്ചിരുന്നു. ജീവിതത്തിലെ ഏറ്റവും പ്രധാന ഘട്ടങ്ങളിലെല്ലാം തന്നെ സംഗീതത്തിനെ ഒപ്പം കൂട്ടിയ അദ്ദേഹത്തിന്റെ അവസാന നാളുകളിലെ ചിത്രങ്ങൾ കണ്ടാൽ നമ്മുടെ ഹൃദയം നുറുങ്ങിപ്പോകും. മുടിയെല്ലാം പോയി, തല മൊട്ടയായി, ശരീരം ചുക്കിച്ചുളിഞ്ഞ് ഉണങ്ങി വല്ലാത്തൊരവസ്ഥയിലായിരുന്നു അദ്ദേഹം. പി. ജയചന്ദ്രൻ എന്ന പേര് കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് ഈശ്വരാധീനമുള്ള മുഖവും അദ്ദേഹത്തിന്റെ ആ ശരീരപ്രകൃതിയും ദൈവ ചൈതന്യം എന്ന് തന്നെ പറയാവുന്ന ആ ഒരു രൂപം തന്നെയാണ്. എന്നാൽ ആ രൂപം മൊത്തത്തിൽ നശിച്ച ഒരു അവസ്ഥയായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന നാളുകൾ. ആ ചിത്രങ്ങൾ കാണാനോ വീഡിയോകൾ കാണാനോ നമുക്ക് ശക്തി ഉണ്ടാകില്ല. ഒരാളുടെ സഹായമില്ലാതെ നടക്കാൻ പോലും ആകാത്ത അവസ്ഥയിലായിരുന്നു അദ്ദേഹം. ശരീരം മെലിഞ്ഞ അസ്ഥികൂടമായിരുന്നു. കവിളുകൾ ഒട്ടി, ശരീരത്തിലോ തലയിലോ മുഖത്തോ ഒന്നും ഒരു രോമം പോലും അവശേഷിക്കാതെ എല്ലാം ക്യാൻസർ കവർന്നു. ക്യാൻസറിന്റെ പിടിയിലായതോടെ എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു അദ്ദേഹം. എന്നാൽ തന്റെ അവസാന നാളുകളിലും അദ്ദേഹം സംഗീതത്തെ മുറുകെ പിടിച്ചിരുന്നു. ആ പാട്ടാണ് ജയചന്ദ്രൻ പാടിപ്പുറത്തിറങ്ങിയ ആദ്യ ചലച്ചിത്ര ഗാനം. പിന്നീട് ജയചന്ദ്രൻ ജോലി വിട്ട് സംഗീത രംഗത്ത് തുടർന്നു. മഞ്ഞളയിൽ മുങ്ങിത്തോർത്തി നീലഗിരിയുടെ സഖികളെ, സ്വർണ്ണ ഗോപുര നർത്തകി, ശില്പം, കർപ്പൂര ദീപത്തിൻ കാന്തിയിൽ, അഷ്ടപതിയിലെ നായികയെ, തിരുവാഭരണം ചാർത്തി വിടർന്നു, കാറ്റുമൊഴുകും കിഴക്കോട്ട്, നന്ദ്യാർവട്ട പൂ ചിരിച്ചു, അനുരാഗഗാനം പോലെ, ഹർഷബാഷ്പം ചൂടി, ഏകാന്തമതികൻ, ശരബിന്ദു മലർ ദീപനാളം, യദുകുല രതിദേവൻ എവിടെ, സന്ധ്യക്കെന്തിനു സിന്ദൂരം, നിൻമണിയറയിലെ നിർമ്മല ശയ്യയിലെ, ഉപാസന ഉപാസന, മല്ലികപ്പൂവിൻ മധുരഗന്ധം, മധുചന്ദ്രികയുടെ ചായത്തളികയിൽ, നുണക്കുഴിക്കവിളിൽ നഖചിത്രമെഴുതും, കരിമുകിൽ കാട്ടിലെ ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു കേവല മർത്യഭാഷ, പ്രായം തമ്മിൽ മോഹം നൽകി, കല്ലായിക്കടവത്തെ വിരൽ തൊട്ടാൽ വിരിയുന്ന പെൺപൂവെ, കേരനിരകൾ ആടും ഒരു ഹരിത ചാരുതീരം, നീരുപുഴയായി തഴുകുമ്പോൾ, എന്തേ ഇന്നും വന്നീല, ആരാരും കാണാതെ, ആരോമൽ തൈമുല്ല തുടങ്ങിയവയാണ് ശ്രദ്ധേയ ചലച്ചിത്ര ഗാനങ്ങൾ.